നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത മഴയിൽ മുംബൈയിലും പൂനെയിലുമായി 40 ജീവനുകളാണ് പൊലിഞ്ഞത്. 5 ദിവസം നീണ്ടുനിന്ന പേമാരിയെ തുടർന്ന് മതിലുകൾ തകർന്നും രത്നഗിരിയിലെ അണക്കെട്ട് തകർന്നും നിരവധി പേരാണ് മരിച്ചത്. തുടർന്ന് 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നഗരത്തിൽ മഴ ശക്തമാകുകയാണ്. അടുത്ത 24 മണിക്കൂർ കനത്ത മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് നഗരത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര മെട്രോളജിക്കൽ വകുപ്പിന്റെ മുന്നറിയിപ്പിലാണ് നഗരത്തിലെ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനത്ത് അതിശക്തമായ 200 മില്ലിമീറ്റർ മഴ പെയ്യുന്നതിനുള്ള സാധ്യതയുണ്ടെന്നും ഏറെ നിർണായകമാണ് അടുത്ത മണിക്കൂറുകളെന്നും മെട്രോളജിക്കൽ വകുപ്പ് പുറപ്പെടുവിച്ച മുന്നറിയിപ്പിൽ പറയുന്നു. റായ്ഗഡ്, താന, പാൽക്കർ തുടങ്ങിയ പ്രദേശങ്ങളായിരിക്കും കടുത്ത പേമാരി നേരിടുക. ഇന്നലെ കനത്ത മഴയെ തുടർന്ന് നഗരത്തിലെ പല പ്രദേശങ്ങളും വെള്ളക്കെട്ടുണ്ടായിരുന്നത് മൂലം ജനങ്ങൾ ദുരിതത്തിലായി. നവി മുംബൈയിലും അതിശക്തമായ മഴ ജനജീവിതത്തെ ദുരിതത്തിലാക്കി. ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്ന തെറ്റായ സന്ദേശങ്ങൾ ജനങ്ങളെ കൂടുതൽ പരിഭ്രാന്തരാക്കി. ട്രെയിൻ യാത്രക്കാരാണ് ഏറെ ക്ലേശം അനുഭവിച്ചത്. ട്രാക്കുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പല സർവീസുകളും അനിശ്ചിതത്തിലായിരുന്നു. കനത്ത മഴയെ തുടർന്ന് നഗരത്തിലെ വിമാനത്താവളത്തിൽ നിന്നുള്ള നിരവധി സർവീസുകൾ റദ്ദാക്കി. സ്പൈസ് ജെറ്റ് തുടങ്ങിയ എയർലൈൻസുകൾ യാത്രക്കാരോട് നിരന്തരം ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് നിർദ്ദേശിച്ചു.